ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ പ്രണാമം പ്രണാമം എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബിന്ദു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുത ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് രണ്ട് കാര്യമാണ് പറഞ്ഞിരുന്നത്. ഒന്ന് നമുക്ക് ക്വസ്റ്റ്യൻസുകൾ, ഒന്ന് 15ഉം 16 അല്ലേ നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ളത്. ഹരേ കൃഷ്ണ. 15ഉം 16 അല്ലേ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുള്ളത്. അതെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിനു മുമ്പ് നമുക്ക് ഇന്ന് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു. നാളെ ദാമോദര മാസം തുടങ്ങാണല്ലോ അല്ലേ, 7-ാം തീയതി. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് നമുക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കിടക്കാം. നാളെ തൊട്ട് ഒരു മാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ സംബന്ധിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ നിഷ്കളങ്ക രൂപത്തിൽ ഭഗവാനെ ആരാധിക്കാൻ കിട്ടുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതെല്ലാവരും ഉപയോഗിക്കുക. അപ്പൊ നമ്മളെ ഗ്രൂപ്പിൽ നമ്മളെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇന്നലെയും പറഞ്ഞത്, ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അഷ്ടകം ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പൂജ ചെയ്യേണ്ട രീതികളൊക്കെ അതിലിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്രിന്റ് എടുത്തല്ലേ, പ്രിന്റ് എടുക്കാൻ പറ്റുന്ന പ്രിന്റ് എടുക്കാൻ പറ്റുന്നവര് നാളെ ആണെങ്കിൽ ഒരു ദിവസം ലേറ്റ് ആയി പോയി. ഓക്കെ ഹരേ കൃഷ്ണ. രമമാതാജി എടുത്തു കഴിഞ്ഞു. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പൊ എടുത്തല്ലേ, ഓക്കെ. ഹരേ കൃഷ്ണ. ഞാൻ മുമ്പേ ചെയ്യലുണ്ട് പ്രഭുജി, അത് ഉണ്ട്, അതുകൊണ്ട് ഉണ്ട്. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമ്മൾ എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നാളെ എടുക്കാം. അല്ലെങ്കിൽ ഒരു ദിവസം വൈകിട്ടായില്ലെങ്കിലും വൈകിയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ ഇനിയും ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിക്കേണ്ട.
കാരണം നമ്മൾ ഇത്തരം കാലം കൊണ്ട് നമുക്ക് മനസ്സിലായി അതുകൊണ്ടുള്ള ഹരേ കൃഷ്ണ. അത് തന്നെ, അത് മതി. നമുക്കൊരു പ്രിന്റ് എടുത്തിട്ട് അതൊന്ന് ഇത് ചെയ്യാൻ പറഞ്ഞ എന്തെന്നറിയാം, ലാമിനേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ആ കത്താൻ അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവും. അതാണ് ഒന്ന് ലാമിനേറ്റ് കൊണ്ടും ചെയ്യാം. മതേജ് ലാമിനേറ്റ് ചെയ്തിട്ടുണ്ടോ? ലാമിനേറ്റ് ചെയ്തില്ല, അങ്ങനെ കവറിന്റെ ഉള്ളിൽ അങ്ങനെയായാലും മതി, കവറിന്റെ ഉള്ളിൽ വെച്ചാലും മതി. കാരണം പെട്ടെന്ന് വിളക്ക് കത്തിക്കില്ലേ നമ്മൾ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ കത്തിപ്പോവും, നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരില്ല. അപ്പൊ അത് കാരണം ഒന്ന് അറ്റ്ലീസ്റ്റ് ലാമിനേറ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഒരു കവറിലോ ഫ്രെയിം ഉണ്ടെങ്കിൽ വളരെ ബെറ്റർ. കഴിഞ്ഞാൽ നല്ലത്. അല്ലെങ്കിൽ ഫ്രെയിം ഇട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഒന്ന് അറ്റ്ലീസ്റ്റ് ലാമിനേറ്റിങ്ങിലും അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ കവർ ചെയ്ത് വെക്കാം, എന്നിട്ട് വെക്കാം. അപ്പൊ അത് അപ്പൊ ഇന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് നാളെ ചെയ്യാൻ പറ്റില്ല, മറ്റന്നാൾ. ഒരു മാസം ഉണ്ട് നമുക്ക്. ഒരു മാസത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അയ്യോ എനിക്കത് പറ്റിയില്ലല്ലോ, ഇനിയിപ്പോ കഴിഞ്ഞു പോയല്ലോ എന്ന് നമ്മൾ ചിന്തിക്കണ്ട. അതിന് നമ്മൾ ഭഗവാന്റെ കാര്യം നമ്മൾ ഇത്രയും കാലം കൊണ്ട് നമുക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഭഗവാന് ചെയ്യാം. അത്രയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട. ചിലപ്പോ നമുക്ക് വേറെ കാര്യങ്ങൾ ഉണ്ടാവാം, മറക്കാം, ഇതൊക്കെ സംഭവിക്കാമെന്നാണ്. പക്ഷെ എന്നാലും നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്തിരിക്കണം. ഒന്ന്. പിന്നെ നമ്മൾ പറഞ്ഞ പ്രാർത്ഥിക്കേണ്ട രീതി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോ ഇത് റെഡിയാക്കി, നമ്മളിപ്പോ ഫോട്ടോ ഒക്കെ എടുത്ത് പ്രിന്റ് ഒക്കെ എടുത്ത് റെഡിയാക്കി കഴിഞ്ഞല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ പൂജാ റൂമിൽ വെക്കാൻ പറ്റാവുന്ന വെച്ച് കഴിഞ്ഞാൽ പൂജാ റൂമിൽ തന്നെ സൈഡിൽ തന്നെ വെക്കാം. അവിടെ അത്ര സ്പേസ് ഇല്ലാന്ന് സെപ്പറേറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ ആ ഏരിയ ക്ലിയർ ആയിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്നു. അപ്പൊ നമ്മളെല്ലാവരും ക്ലാസ്സിലും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പൊ നമ്മൾ എന്തായാലും ചെയ്യും. ഇപ്പൊ നമ്മളെ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്കും ബാക്കി ഇതിനോട് വലിയ അറ്റാച്ച്മെന്റ് ഉണ്ടായില്ലെങ്കിലും ഈ മാസമെങ്കിലും അവരോട് പറയാ, ഒരു വിളക്ക് നമ്മൾ കത്തിച്ച് കൈ കൊടുക്കാം. നമ്മ ചെയ്യാ വിളക്ക്. പിന്നെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു വിളക്ക് കാണിച്ചു. പിന്നെ നമ്മള് ചിരാതാണ് ഏറ്റവും ബെറ്റർ. ചെറിയ ചെറിയ ചിരാതുകൾ കിട്ടുമല്ലോ, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ ചിരാതുകൾ ഇപ്പൊ നമ്മുടെ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 5 എണ്ണം വാങ്ങിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കഴുകി വൃത്തിയായിട്ട് ഉപയോഗിക്കാം. മാറ്റിക്കഴിഞ്ഞാൽ അത്രയും ബെറ്റർ. ഒക്കെ നമ്മൾ ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാം. അപ്പൊ ഒരാൾ ചെയ്യാം, ആ വിളക്ക് മാറ്റാം, പിന്നത്തെ ആള് ചെയ്യാം, അവര് ചെയ്യാം. അങ്ങനെ അത് എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കാൻ നോക്കാം. അപ്പൊ അതില് നമ്മൾ ചെയ്യേണ്ട രീതി നമ്മൾ ആ ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ആ കാൽപാദത്തിൽ നമ്മൾ 4 പ്രാവശ്യം 1, 2, 3, 4 അങ്ങനെ 4 പ്രാവശ്യം കാണിക്കാം. പിന്നെ ഭഗവാന്റെ അരക്കെട്ട്, അതായത് നാഭി ഭാഗം, അവിടെ നമ്മൾ 2 പ്രാവശ്യം കാണിക്കാം പൂജ. പിന്നെ നമ്മളെ മുഖഭാഗം, മുഖത്ത് അല്ലെങ്കിൽ ആ തലഭാഗത്ത് മുഖത്ത് നമ്മൾ 3 പ്രാവശ്യം കാണിക്കാം. പിന്നെ നമ്മൾ 7 പ്രാവശ്യം മൊത്തം കാണിക്കാം. ഇതാണ് ഇതിന്റെ മിനിമം ചെയ്യേണ്ടത്. അപ്പൊ 4, 2, 3, 7 അങ്ങനെ നമ്മൾ ഭഗവാനെ കാണിക്കാം. ഇതാണ്. അപ്പൊ ഒരാളെ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് അപ്പൊ അത് കഴിഞ്ഞു, ആ വിളക്കിന്റെ പരിപാടി കഴിഞ്ഞു. അപ്പൊ നമുക്ക് വേറൊരു വിളക്ക് എടുക്കാം. വിളക്കിലെ ചിരാതുകൾ റെഡിമെയ്ഡ് ആയിട്ട് നമ്മുടെ ഓടിന്റെ ആയാലും ചിരാതുകൾ കിട്ടും. അതിപ്പോ നമ്മുടെ വീട്ടിൽ ഒരു 3-5 പേരൊക്കെ സാധാരണ ഉണ്ടാവുള്ളൂ. അപ്പൊ 4-5 ചിരാതുകൾ വാങ്ങിച്ചു വെക്കാം, കഴുകി ഉപയോഗിച്ചുകൊണ്ടിരിക്കാം. ഓടിന്റെ ഇപ്പൊ 20 ഉറുപ്പ്യ, 30 ഉറുപ്പ്യ, 50 ഉറുപ്പ്യ റേഞ്ച് ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നും പറ്റില്ലെങ്കിൽ സാധാരണ മണ്ണിന്റെ കിട്ടും. അതും പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്തിട്ട് അവരെ കൊണ്ട് വീണ്ടും ചെയ്യിപ്പിക്കാം. ഏറ്റവും ബെറ്റർ നമ്മൾ എല്ലാവരും കൊണ്ട് സെപ്പറേറ്റ് ചെയ്യിപ്പിക്കുക, സെപ്പറേറ്റ് തന്നെ ചെയ്യുക. എല്ലാം ഒന്നും പറ്റില്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുക, അതേപോലെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അതെന്തായാലും ഈ മാസം നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യിപ്പിക്കുക. നമ്മൾ ചെയ്യുന്നത് കൂടാതെ നമ്മളെ കുടുംബാംഗങ്ങളും കൂടി അത് ഉൾപ്പെടുത്താം. കാലത്തും വൈകിട്ടും നമ്മൾ പൂജ ചെയ്യുന്ന സമയം ഉണ്ടാവുമല്ലോ, നമ്മളെല്ലാവരും പൂജ ചെയ്യുന്നതായിരിക്കും. 99% ആൾക്കാരും പൂജ ചെയ്യുന്നവരായിരിക്കും. അപ്പൊ പൂജ ചെയ്യുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ എല്ലാത്തിനും മുന്നേ അല്ലെങ്കിൽ എന്നതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴായാലും ഭഗവാന്റെ പൂജ ഏറ്റവും ബെറ്റർ എല്ലാം കഴിഞ്ഞിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരും കൂടെ നമ്മൾ നോക്കണമല്ലോ, അല്ലെങ്കിൽ അവരും നമ്മൾ പൂജ ചെയ്യുന്നവർ അത്ര നേരം ഒന്നും വെയിറ്റ് ചെയ്യില്ല, എല്ലാവരും ബിസിയാണ്. അപ്പൊ ആ സമയത്ത് അവർ വിളിച്ചാൽ മതി, ഒന്ന് എല്ലാം കഴിഞ്ഞിട്ടൊന്ന് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരും കൂടെ വരും. അപ്പൊ നമ്മൾ ചെയ്യാം, അവരെ കൂടെ ചെയ്യിക്കാം. അപ്പൊ അങ്ങനെ നമ്മള് ഒന്നാമത്തെ കാര്യം അത്. പിന്നെ നാളത്തെ ദിവസം വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. നമ്മൾ ദാമോദര മാസം അല്ലെങ്കിൽ കാർത്തിക മാസം തുടങ്ങുന്നു. അപ്പൊ കുറച്ച് അലങ്കാരങ്ങൾ നമ്മൾ അതുമേ ചെയ്യാം. കാരണം നമ്മൾ ഒരു പൂക്കൾ ഉണ്ടെങ്കിൽ പൂക്കൾ വെക്കുക. ഭഗവാൻ അന്നത്തെ ദിവസം തുളസിമാലൊക്കെ കെട്ടിയിടുക. അതുപോലെ തന്നെ മുല്ലമാല വാങ്ങിക്കാൻ പറ്റുന്ന വാങ്ങിച്ച് അതൊക്കെ കെട്ടി വിളക്കുകൾ കൂടുതൽ നേരെ കത്തിച്ച് നാളത്തെ ദിവസം പ്രത്യേകിച്ച് നാളെ കാലത്തും വൈകിട്ടും നമ്മൾ തുടക്കണല്ല. ഇപ്പൊ നാളെ അയ്യോ ഞാനിപ്പോ ഇത് വിട്ടുപോയി, ഞാൻ ചെയ്യാൻ പറഞ്ഞു പേടിക്കേണ്ട, പിറ്റേ ദിവസം ചെയ്യാം. അങ്ങനെ ചെയ്യാം. നാളത്തെ ദിവസം നമ്മൾ തുടങ്ങണം.
പിന്നെ ഇപ്പൊ ചിലവര് നമ്മളെ വീട്ടിൽ ഗസ്റ്റ് ആയിട്ട് വരും, ആ സമയത്ത് ചിലപ്പോൾ വന്നെന്ന് വരാം, പറയാൻ പറ്റില്ല. ആ സമയത്ത് അവരെ കൊണ്ട് അപ്പൊ അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ കൈ അറ്റ്ലീസ്റ്റ് കൈയെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യിപ്പിക്കാം. കാരണം പലയിടത്തും തൊട്ടും പിടിച്ചൊക്കെ ആയിരിക്കും വരുന്നത് അവര്. അപ്പൊ കൈയും മുഖം കഴുകാൻ പറയാം. കാല് കഴുകണം പറ്റി കഴിഞ്ഞാൽ അത്രയും ബെറ്റർ. അറ്റ്ലീസ്റ്റ് മിനിമം കൈയെങ്കിലും കഴിപ്പിക്കാം. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യിക്കേണ്ടത്, ഇവരെ കൊണ്ട് ആരെ കൊണ്ടായാലും, നമ്മൾ കുടുംബാംഗക്കാർ ആരെ കൊണ്ടായാലും കൈയെങ്കിലും കഴിക്കണം നമ്മൾ എന്തിട്ടെന്ന് ഭഗവാനെ ആരതി കാണിക്കുമ്പോൾ. അത്രയെങ്കിലും നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട രീതി 4, 2, 3, 7 നമ്മളെ ഫോട്ടോയിൽ കറക്റ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. 4, 2, 3, 7 ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ചെയ്യണ സമയത്ത് ദാമോദര അഷ്ടകം ഒന്നില്ലെങ്കിൽ നമ്മൾ ഹരേകൃഷ്ണ ചൊല്ലാം, അല്ലെങ്കിൽ ദാമോദര അഷ്ടക ചൊല്ലാം. ദാമോദര അഷ്ടകം ചെല്ലാൻ ബുദ്ധിമുട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ദാമോദര അഷ്ടകം നമ്മൾ പ്ലേ ചെയ്യാം. അത് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം മൊബൈലിൽ ഇട്ടാൽ മതി. ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നല്ല ട്യൂണിലുള്ള നല്ല രീതിയിലുള്ള ദാമോദര അഷ്ടകങ്ങൾ കിട്ടും. അല്ലെങ്കിൽ മാതാജിമാർ ഇട്ടിട്ടുണ്ട്, അത് ട്യൂണിലിടാം. അല്ലെങ്കിൽ നമ്മ പഠിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പൊ നാളത്തെ തൊട്ട് നമ്മൾ ക്ലാസ് കഴിയുമ്പോൾ ആരെങ്കിലും ഒരാൾ ദാമോദര അഷ്ടകം ചൊല്ലണം. അതിപ്പോ നമ്മളെ ക്ലാസ് ഒരു 3-4 ദിവസം അല്ലെങ്കിൽ 5-6 ദിവസം കൊണ്ട് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കാം. അപ്പൊ നാളെ തൊട്ട് തുടങ്ങുന്ന കാരണം കൊണ്ട് നമ്മൾ ക്ലാസ് കഴിയുമ്പോൾ ഇതുപോലെ തന്നെ ആരെങ്കിലും പേര് കൊടുക്കുക. അവര് നാളെ തൊട്ട് ഒരാള് പിന്നെ മാതാജിമാര് വിളിക്കും. നമ്മളിപ്പോ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ ദാമോദരാഷ്ടകം നമ്മൾ ചൊല്ലിയിരിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ ബേസിക് ആയിട്ട്. പിന്നെ ഇതിന്റെ കഥ എങ്ങനെയാണ് ദാമോദരാഷ്ടകം അല്ലെങ്കിൽ ദാമോദരന്റെ കഥ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാം. നമുക്കറിയാം നാരദ മഹർഷി പോണ സമയത്ത് ആരാണ്, മണിഗ്രീവനും നളകുബേരന്മാരും ഇവരാരാണ്, കുബേരന്റെ മക്കളാണ്. അവര് കുബേരന്റെ മക്കള് ഇതുപോലെ തന്നെ ദേവസ്ത്രീകളായിട്ടുള്ള രതിക്രീഡകൾ അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുളിച്ചിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെ കണ്ട് നാരദ മഹർഷിനെ കണ്ടിട്ടും അവര് ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ എന്താണ്, ദേവകന്യകമാര് അവരൊന്നും മാറിപ്പോണുണ്ട്. അപ്പൊ അങ്ങനെ ശപിക്കുകയാണ് നാരദ മഹർഷി ഈ 2 കുമാരന്മാര്, അതായത് കുബേരന്റെ മക്കളായ 2 പേരെ ഇങ്ങനെ ശപിക്കുകയാണ്. അതാണ് അവർക്ക് ആ ശാപം കിട്ടണാണ്. അവര് ശപിച്ച് മരങ്ങളാക്കാണ്. പിന്നെ അവര് ശാപത്തിന് വേണ്ടിയിട്ട് ശാപ മോക്ഷത്തിന് വേണ്ടി അവര് അവര് നാരദ മഹർഷിനോട് പറയുമ്പോഴാണ് ഭഗവാൻ, അതായത് ദാപരയുഗത്തില് ഭഗവാൻ അവതരിക്കുന്നു. ആ സമയത്ത് ഭഗവാൻ ടച്ച് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് പറയുന്നതാണ്. അതാണ് അതിന്റെ കഥ. അത്ര ഉള്ള കഥ. അപ്പൊ നമുക്ക് ആ കഥകൾക്ക് പിന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകണം. പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ കാരണം നാരദ മഹർഷി ശപിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും സംസ്കാര ശൂന്യം എന്നുള്ള ലെവലിലാണ് നമ്മളെ അവബോധം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട അവബോധം. നമുക്കൊരു ബോധമുണ്ട് അല്ലെ, നമ്മൾ മനുഷ്യനാകുമ്പോൾ നമുക്കൊരു ബോധമുണ്ട്. അത്തരം ബോധം ഇല്ലാതെ ഏതായിരിക്കും മൃഗങ്ങൾക്ക് അല്ലെ. അവർക്ക് ഇന്ന് ചെയ്യാൻ തോന്നി അതങ്ങോട്ട് ചെയ്യും. അതാണ് അവർ. അതിനേലും താഴ്ന്ന ലെവല അവബോധം ഉള്ളത് നമുക്കറിയാം വൃക്ഷങ്ങളാണ്. ഒട്ടും അവബോധം ഇല്ല. അപ്പൊ അതിന് പറയാം, നമ്മളെ ഭക്ഷണം കഴിക്കുമ്പോഴും എന്തുകൊണ്ട് എല്ലാത്തിനും ജീവനില്ലേ, എന്തൊരു വൃക്ഷവും ജീവനില്ല, ജീവനുണ്ട്. പക്ഷെ അവർക്കത് ഫീൽ ചെയ്യില്ല. അതിന് നമ്മൾ വേറെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമുക്ക് ജീവനുണ്ട്, നമ്മൾ അനസ്തേഷ്യ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരം വെട്ടിമുറിച്ചിട്ട് നമ്മൾ അറിയോ ഇല്ല എന്ന് പറഞ്ഞാൽ അവബോധത്തിന്റെ ലെവല് വൃക്ഷങ്ങൾക്ക് വളരെയധികം താഴ്ന്നു. അപ്പൊ ഇവരെ ലെവൽ അത്ര അധികം താഴ്ന്നപ്പോൾ നാരദൻ പറഞ്ഞ അതിന് പറഞ്ഞു, നിങ്ങൾക്ക് അതാണ് ആഗ്രഹം, നിങ്ങൾ അതായിട്ട് നിൽക്ക് കുറച്ചാൽ, മനസ്സിലായേ. അങ്ങനെ അവരെ നിർത്താണ് ചെയ്യുന്നത് നാരദ മഹർഷി. പിന്നെ അവർക്ക് വീണ്ടും ശാപമോക്ഷം കിട്ടാണ്, വീണ്ടും അവർ തിരിച്ചു വരാണ്. അപ്പൊ ആ സമയത്ത് ഭഗവാൻ ഒരു ലീല ചെയ്യുമ്പോൾ ഒരു കാര്യമല്ല, പല കാര്യങ്ങളും ലിങ്ക് ഉണ്ടാവും. അങ്ങനെയാണ്. പിന്നെ നമുക്കറിയാം ഭഗവാൻ ഒരല് ദാമോദരൻ എന്ന് പറയുമ്പോ എന്താണ്, ഒരല് വയറ്റിന്മ കെട്ടിട്ടാണ് അല്ലെ വലിച്ചുകൊണ്ട് പോണത്. അതാണ് ദാമോദരൻ. ദാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ്, ഉദരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ്. ഇപ്പം ദാമോദരൻ എന്ന് പറയണം. അങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോയി ആ വൃക്ഷത്തിൽ തടയിന്. പിന്നെ വീണ്ടും ഭഗവാൻ പോകുമ്പോ വൃക്ഷം, അങ്ങനെയാണ് അവർക്ക് ശാപമോക്ഷം കിട്ടുന്നതാണ്. ഇതാണ് ഇതിന്റെ കഥ. ഇതൊരു ലീലാണ്. അപ്പൊ എന്താണ് ഈ ലീലയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ചെറു പ്രായത്തിലുള്ള ലീലയാണ്. നമ്മളെ പല ലീലകളും ഉണ്ട്. അതില് നമ്മളെ ഇതില് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ലീലയാണ് ദാമോദര ലീല. അതായതുകൊണ്ട് നമ്മൾ ഇതിന് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത്. അത് മെയിൻ ആയിട്ടുള്ള ഭഗവാന്റെ നിഷ്കളങ്ക പ്രായത്തിൽ. അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഈ കാര്യത്തിൽ ആത്മീയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ 1 ചെയ്ത 1000 ഗുണത്തിന്റെ ഫലം കിട്ടും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്കറിയാം, ചെറിയ കുട്ടികളോട് എന്ത് ചോദിച്ചാലും നമുക്ക് പെട്ടെന്ന് തരും അവർ അല്ലെ. അവർക്ക് അത്ര നിഷ്കളങ്കയാണ്. അതിനപ്പുറപ്പുറം അവർ ചിന്തിക്കില്ല എന്ന് പറഞ്ഞാല് ഭഗവാന്റെ നിഷ്കളങ്ക രൂപത്തെയാണ് നമ്മൾ അതിന് പറഞ്ഞ അത്ര അതിന്റെ ബെനിഫിറ്റ് ഉണ്ടെന്ന് പറയുന്നതാണ്. അതിന്റെ പുരാണ കഥ എന്ന് നമ്മൾ ചെയ്യേണ്ട രീതി.
ഇനി ദാമോദരാഷ്ടകം നമ്മൾ പറയും മാതാജിമാർ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് വായിക്കേണ്ട ലെവലെങ്കിലും നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അല്ല അതും പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഹരേകൃഷ്ണ മന്ത്രം, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലിയിട്ട് ഭഗവാനെ ചെയ്യാം ബാക്ക്ഗ്രൗണ്ടില് ഭഗവാന്റെ, കാരണം അത്രയും നമ്മൾ കേൾക്കുമ്പോ അറിയാം, അതിന്റെ ഇത് കേൾക്കുമ്പോ നമുക്കത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ദാമോദര അഷ്ടകം എന്ന് പറയുമ്പോൾ കൃഷ്ണദൈവായൻ എന്ന വ്യാസദേവന്റെ പത്മപുരാണത്തിൽ നിന്നുള്ള ഈ ഗീതം നാരദ മുനിയും ശൗകനാകൃഷിയും തമ്മിലുള്ള ഒരു സംവാദത്തിൽ സത്യവൃദ്ധ മുനി അരുളി ചെയ്തതാണ്. ഈ ദാമോദര അഷ്ടകം എവിടെ നിന്ന് വന്നെന്ന് പറഞ്ഞതാണ്. കാരണം വ്യാസദേവൻ പത്മപുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് നാരദ മുനിയും ശൗകനാകൃഷിയും തമ്മിലുള്ള ഒരു സംവാദം നടക്കുന്ന സമയത്ത് സത്യവൃദ്ധ മുനി അരുളി ചെയ്തിട്ടുള്ളതാണ്. അതാണിത്. ഈ ദാമോദര അഷ്ടകം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ചെറിയ രൂപത്തെ പ്രകീർത്തിക്കലാണ്, ഭഗവാനെ വർണ്ണിക്കണ ഗീതമാണ്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മൾ ഇതിന്റെ ജസ്റ്റ് ആയിട്ടുള്ള കാര്യം. ഞാനൊന്ന് ദാമോദരാഷ്ടകം വായിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ അർത്ഥം ഒന്ന് നോക്കാം, എന്താണ് ദാമോദരാഷ്ടകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കൊന്ന് ഇത് നമ്മളെല്ലാവരും പഠിക്കാൻ ട്രൈ ചെയ്യാം. ഒന്നെങ്കിലും വായിക്കാനെങ്കിലും ഇത്തിരി ടഫാണ്. നമ്മൾ ഉദ്ദേശിച്ചിരിക്കും ഫുള്ള് സംസ്കൃതമാണ്, പക്ഷെ അതിന്റെ ഒരു ഭംഗി അതിനുണ്ട്. അതിന് അറ്റ്ലീസ്റ്റ് നമ്മൾ നല്ല കാര്യം ഇതുപോലെ തന്നെ നല്ല ഇതിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ വളരെ ഇതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരു 10 മിനിറ്റ് നമ്മൾ അറിയാത്ത ഒരു ലോകത്തിലേക്ക് പോകും. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്യണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസകുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലുഗാലാദവമാനം പരാമൃഷ്ടമത്യന്തോദ്രോദിതഗോപ്യാ രുദന്തം മുഹുർനേത്രയുക്തം മൃജന്തം കരം ഭോജയുഗ്നേന സാദംഗനേത്രം മുഹുശാസകം പ്രാതിരഗഗണ്ഡ സിദാഗ്രൈവ ദാമോദരം ഭക്തിബദ്ധം ഇദം ദൃക്സലീലാഭിർ ആനന്ദകുണ്ഡേ സുഘോഷം നിവഞ്ചന്തം അഖ്യാഭയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തിർജിതം പുനഃ പ്രേമതസ്തം സദാ ഹൃദി വന്ദേ വരം ദേവമോഷം നാമോഷം വദിം വാ ന ചാനം ഋണേഹം വാരഷാദിബിഹാം ഇദം തേദവ്യാപൂർണാദ ഗോപാലബാലം സദാ മേ മനസ്താവിരസ്തഗ അന്യേ ഇദം തേ മുഖാംബോജം അത്യന്ത നീലേർ വൃതം കുണ്ഡലേ സ്നിഗ്ധ രക്തൈ ഗോപ്യാ മുഖം ചുംബിതം ബിംബം രക്താദരാമേ മനസ്താവിരസ്താലം ലക്ഷലാഭേ ദമോദേവ ദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുക്ത ജലാദിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ടാദിദിനം ബദാനോ ഗൃഹേണേശമാജ്ഞാമേദാശി ദൃശ്യ കുവേരാത്മജൗ ബദ്ധമുത്തൈവ യദ് തിയോ മോചിതോ ഭക്ത കൃതഭ്യചൈതം തദാ പ്രേമ ഭക്തിം സ്വഗമപ്രയച്ഛ നമോഷം ഗൃഹേസ്മി ദാമോദരേഹം നമസ്തേസ്തു നാമ്നേ സ്ഫുരദ്ദീപ്തിനാമ്നേ ത്വദീയാദരായ വിശാസനാപ്നേ നമോ രാധികൈ തോദിയ പ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളെ ദാമോദരാഷ്ടകം. ഇനി ഞാൻ അതിന്റെ ഒന്ന് മീനിങ് പറഞ്ഞുതരാം. എന്താണ് നമ്മളെ ദാമോദരാഷ്ടത്തില് അത് പറയുന്നതാണ്, വർണ്ണിക്കുകയാണ്, ഭഗവാന്റെ അലങ്കാരങ്ങളൊക്കെ പറ്റി വർണ്ണിക്കുന്നതാണ്.
അതിൽ പറയുന്നത് ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണമായ രൂപത്തോട് കൂടിയവനും ഭഗവാനെ പറ്റി വർണ്ണിക്കാണ് നമ്മൾ ശ്ലോകത്തില്. അതുപോലെ തന്നെ സ്രാവിന്റെ ആകൃതിയിൽ ചലിക്കുന്ന കുണ്ടലങ്ങളോട് കൂടിയവനും ദിവ്യനാമമായ ഗോകുലത്തിൽ മനോഹരമായി പ്രകാശിക്കുന്നവനുമായ ഉണ്ണികൃഷ്ണൻ തന്റെ അമ്മ കടഞ്ഞുകൊണ്ടിരിക്കുന്ന കയർക്കലം ഉടച്ച് ഉറിയിൽ തൂക്കിയിരിക്കുന്ന വെണ്ണ മോഷ്ടിച്ച് കുറ്റത്താൽ അമ്മയെ ഭയന്ന് ഉരയിൽ നിന്ന് വേഗത്തിൽ ഓടുകയായിരുന്നു. എന്നാൽ പിറകിൽ നിന്ന് അതിവേഗം ഓടിയിരുന്ന യശോദ മാതാവ് ഉണ്ണികൃഷ്ണനെ പിടികൂടി. പരമപുരുഷനായ ആ ദാമോദരൻ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യണ, ഉരിയൊക്കെ പൊട്ടിച്ച് അപ്പൊ ഭഗവാന്റെ രൂപത്തെ പറ്റി അത്രയും ആനന്ദമാണ് ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. ആ സ്രാവിന്റെ ആകൃതി ചലിക്കുന്ന കുണ്ടലങ്ങൾ, നമ്മുടെ ചെവിയിൽ ആ കുണ്ടലത്തിനെ പറ്റിയാണ് സ്രാവിന്റെ രൂപത്തിലുള്ള ഒരു ആ കുണ്ടലത്തെ പറ്റി പറയണം. അങ്ങനത്തെ ഒരു കുണ്ടലിട്ടിട്ട് ഭഗവാൻ തൈർക്കോട് ഓടിച്ചിട്ട് ഓടുകയാണ്. അപ്പൊ ദാമോദരൻ ഓടുന്നുള്ള കാര്യമാണ് ആദ്യത്തെ പറയുന്നത്. പിന്നെ അപ്പൊ യശോദ മാതാവിന്റെ കയ്യിൽ വടി കണ്ട് ഭയന്ന് തന്റെ താമര ഇതള് പോലെയുള്ള 2 കരങ്ങളാൽ, താമര ഇതള് പോലെയാണ് ഭഗവാന്റെ കരങ്ങൾ പറയുന്നത്, കണ്ണുകൾ തിരുമ്പിയാണ് ഉണ്ണികൃഷ്ണൻ കരഞ്ഞുകൊണ്ട് അതിവേഗം ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരുന്നതിനാൽ ശംഖിൻ്റേത് പോലുള്ള 3 വരകൾ അലങ്കൃതമായ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മുത്തുമാലകൾ അങ്ങുമങ്ങും ഇളകിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താണ്, ശംഖിന്റെ പോലെയുള്ള വരകൾ അലങ്കൃത കഴുത്തിൽ അണിഞ്ഞ മുത്തുമാലകൾ പറ്റി വിരിക്കുന്നത് ഭഗവാന്റെ ആദ്യമായ എന്താണ് ഇത് പറയുന്നത്, അതായത് കുണ്ടലങ്ങളെ പറ്റി പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ മാലേനെ പറ്റി വർണ്ണിക്കുന്നു. അത് കഴിഞ്ഞ് ഇപ്രകാരം അമ്മയുടെ കയറാതെ അമ്മയുടെ കയറല്ലാത്ത പ്രേമത്താൽ ബന്ധപ്പെട്ട് ദാമോദരന് ഞാൻ സാദരം പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. രണ്ടാമത്തത്, പിന്നെ ഇപ്രകാരമുള്ള ബാല്യലീലകൾ ഉണ്ണികൃഷ്ണൻ ഗോകുലവാസികളെ പരമാനന്ദത്തിൽ ആറാടിക്കുന്നു. ഭയമാദര ഇവയ്ക്കെല്ലാം ഉപരിയായ പരിശുദ്ധ പ്രേമ ഭക്തിക്കും ഉള്ളവർക്ക് മാത്രമേ ഭഗവാനെ കീഴടക്കാനാവുള്ളൂ എന്ന് ഭഗവാൻ തന്റെ ജ്ഞാനത്താൽ മുഴുകിയ ഭക്തന്മാർക്ക് വെളിവാക്കി കൊടുക്കുന്നു. അതിനെ പ്രേമത്തോടെ ഞാൻ വീണ്ടും ദാമോദരന് 100 കണക്കിന് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ഇതിന്റെ അർത്ഥം വേറൊന്നല്ല, ഭഗവാനെ പറ്റിയിട്ടുള്ള ഇതിനു വേണ്ടി ഞാൻ വീണ്ടും ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു പറയുന്നതാണ്. അല്ലേ ഭഗവാന്, അങ്ങേക്ക് എല്ലാവിധ വരങ്ങളും നൽകാൻ കഴിയുമെങ്കിലും ഞാൻ അങ്ങയുടെ ബ്രഹ്മസായുജ്യമോ വൈകുണ്ഠ പ്രാപ്തിയോ ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. വൃന്ദാവനത്തിലെ അങ്ങയുടെ ബാലഗോകുല രൂപം എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതല്ലാതെ മറ്റു വരങ്ങൾ കൊണ്ട് എനിക്ക് പ്രയോജനം. അപ്പൊ ആ ബാലരൂപം തന്നെ ഒരു ഭക്തൻ ആഗ്രഹിക്കുകയാണ്. അതാണ് അടുത്തതിൽ പറയുന്നത്. അല്ലയോ ഭഗവാനെ, മൃദുവായ കറുത്ത അലകളോടുകൂടിയ മുടിയിൽ അലങ്കൃതമായ അങ്ങയുടെ മുഖാഭുജം യശോദമാതാവിൽ നിന്നും വീണ്ടും വീണ്ടും ചുംബിക്കപ്പെടുന്നു. അങ്ങയുടെ അധരങ്ങൾ ബിംബപ്പടം പോലെ ചുവന്നതാണ്. ഇപ്രകാരമുള്ള മനോഹരമായ അങ്ങയുടെ മുഖം എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകണമേ. ആയിരക്കണക്കിന് മറ്റനുഗ്രഹം കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം. അപ്പൊ ഭഗവാന്റെ രൂപം, ഭഗവാനെ ആര് യശോദമാ ചുംബിക്കണം അല്ലെ. അപ്പൊ ഭഗവാന്റെ അധരങ്ങൾ ബിംബപ്പടം പോലെ അത്രയും ചുമന്നതാണെന്ന് പറയാണ്. അപ്പൊ എനിക്ക് വേറൊരു അനുഗ്രഹം വേണ്ട എന്ന് ഭഗവാൻ പ്രാർത്ഥിക്കുകയാണ്. അല്ലയോ പരമപുരുഷനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അല്ലയോ ദാമോദര, അനന്ത വിഷ്ണു, അല്ലയോ പ്രഭോ, എന്നെ സംതൃപ്തനായാലും അങ്ങയുടെ കാരുണ്യം എന്നിൽ ചൊരിഞ്ഞ ദുഃഖങ്ങൾ നിറഞ്ഞ സംസാര സാഗരത്തിൽപ്പെട്ട മൂഢൻ ഉദ്ധരിച്ച് എന്റെ നേത്രങ്ങൾക്ക് ഗോചരണമായാലും. വീണ്ടും പ്രാർത്ഥനയാണ് ഭഗവാനോടുള്ളത്. ആ കാരുണ്യം ചൊരിയാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പിന്നത്തിൽ വരുന്നത്. അല്ലയോ ദാമോദര, മരവുരയിൽ ബന്ധിക്കപ്പെട്ട അങ്ങയുടെ ബാലരൂപത്തിൽ അങ്ങ് കുബേരനപുത്രനായ നളകുബാരനെയും മണിഗ്രീവനെയും നാരദ മുനിയിൽ നിന്ന് ശാപത്തിൽ നിന്ന് മോചിപ്പിച്ച് പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റി. അവര് വീണ്ടും പരിശുദ്ധ ഭക്തന്മാരാണല്ലോ, ഭഗവാൻ തൊട്ടച്ച് അതീന്ദ്രമായി ഭക്തരായി മാറിയവര്. അതുപോലെ ദയവായി എനിക്കും അങ്ങയുടെ പ്രേമഭക്തി നൽകിയാലും മറ്റൊരു മുക്തിയും എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. അപ്പൊ അതേപോലെ തന്നെ പ്രേമഭക്തി എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ലയോ ദാമോദര, ഞാൻ അങ്ങയുടെ ഉദരത്തിൽ ബന്ധിച്ചിരിക്കുന്ന അത്യുജ്വലമായ ശോഭയോടുകൂടിയ കയറിന് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സമസ്ത പ്രപഞ്ചങ്ങളുടെയും ഇരിപ്പിടങ്ങളായ അങ്ങയുടെ ഉദരത്തിനും എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ ഏറ്റവും മികച്ച പ്രേമഭാജനമായ ശ്രീമതി രാധാറാണിക്കും ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അനന്തങ്ങളായ ലീലകളടങ്ങുന്ന പരമപുരുഷനായ അങ്ങേക്ക് ഞാൻ എന്റെ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകൾ തന്നെ അനന്തമാണ് അല്ലെ. അപ്പൊ അങ്ങനെ അത് വീണ്ടും പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ് ഭഗവാന്. കൃഷ്ണ പിന്നാണ് ഇത്തരം ഇതൊരു നീരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ലാസ്റ്റും എന്താണ് ആ കയറിന് ശോഭ, ഭഗവാന്റെ ശോഭനൊക്കെ പറ്റി വർണ്ണിച്ചിട്ട് അതേപോലെ തന്നെ രാധാറാണീനെയും പ്രണാമങ്ങൾ അർപ്പിച്ചു കൊണ്ടിട്ട് ദാമോദരാഷ്ടം തീരാണ്. ഇതാണ് ദാമോദരാഷ്ടത്തിന്റെ അർത്ഥം.
അപ്പൊ ഇത് നമുക്ക് ചെയ്യാൻ ചൊല്ലാൻ പറ്റാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊല്ലാം, അറ്റ്ലീസ്റ്റ് നമുക്ക് കേൾക്കെങ്കിലും ചെയ്യാം ആ സമയത്ത്, പ്രാർത്ഥന സമയത്ത്. അല്ലെങ്കിൽ നമുക്ക് കേൾക്കുന്നത് നല്ലതാണ്. വളരെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള നമ്മൾ ചില കീർത്തനം, ഈ കീർത്തനം നമ്മൾ ചില വ്യക്തികൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് തന്നെ വേറൊരു ലോകത്തിൽ പോകും. എല്ലാവർക്കും എല്ലാം കിട്ടില്ല, എന്നാലും നമ്മളത് ശ്രമിക്കാം. ഹരേ കൃഷ്ണ. പിന്നെ ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പൊ ചെറിയ ശ്ലോകം ഗ്രൂപ്പിലിടുവോ? ഇപ്പൊ ചെറിയ ശ്ലോകം ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ദിവസം ഇത് കേൾക്കും പ്രഭുജി, ദിവസം ചൊല്ലാനും ദിവസം കേൾക്കുന്നതാ. ഓക്കെ, നല്ലതാണ്. അതെ, നല്ലതാണ്. നല്ല ഒരു ഇത് കിട്ടും നമുക്ക് ദാമോദരാഷ്ടം. അല്ലാണ്ട് കേൾക്കണം നല്ലതാണ്. ഈ മാസം എന്തായാലും നമുക്ക് കേൾക്കണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു ദിവസം ഞാൻ ചൊല്ലാം പ്രഭുജി. എപ്പോ വേണമെങ്കിലും ചൊല്ലാം, എപ്പോഴും വേണമെങ്കിലും ചൊല്ലാം ഞാൻ. ഹരേ കൃഷ്ണ. ശരി, കുഴപ്പമില്ല. പിന്നെ ഇതിൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടാ ഉത്തരം പറഞ്ഞതില്? നാളെ ചെയ്യേണ്ട കാര്യം നമുക്ക് വിഷുവിന് കണി വെക്കാൻ ഭഗവാന്റെ ഈ ഫോട്ടോ നമുക്ക് പറ്റുമോ പ്രഭുജി? ദാമോദര രൂപം ഭഗവാന്റെ രൂപമാണല്ല വെക്കേണ്ടത്. ഇത് വെക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല, ഭഗവാന്റെ രൂപം വെക്കാം. അപ്പൊ നമുക്ക് അപ്പൊക്ക് ആണെങ്കിലും നമുക്ക് അപ്പൊ ഇത് എന്തായാലും നാളെ മറ്റന്നാളെങ്കിലും പ്രിന്റ് ഔട്ട് എടുത്ത് നിങ്ങൾ റെഡി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഇന്ന് ചെയ്യാൻ പറ്റാത്തവര് നാളെ, ഞാൻ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളേക്ക് വേണ്ടിയിട്ട് കുറച്ച് പൂജാദ്രവ്യങ്ങളൊക്കെ നമ്മളെ ലെവലിൽ സംഘടിപ്പിച്ച് നാളെ മെയിൻ ആയിട്ടുള്ള ദിവസം എന്നുള്ളത് കൃഷ്ണ ജയന്തി എന്നുള്ള പോലെ തന്നെ ഒരു ലീലയുടെ ദിവസമാണ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. വേറെ ഇപ്പൊ പറഞ്ഞതിൽ നമ്മൾ ചെയ്യേണ്ട രീതിയിൽ വല്ല സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതാണ് ഏറ്റവും ബെറ്റർ. തുളസി ഉണങ്ങിയ തുളസി കമ്പ് ഉണ്ടെങ്കിൽ ആ തുളസി കമ്പ് ഒരു 4 ഇഞ്ച്, അതായത് ഒരു വിരലിന്റെ നീളത്തിൽ എടുത്തിട്ട് മദം ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റാ മദം ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യല്. അതെ, അങ്ങനെ ഒന്നുകൂടെ പറയുമോ? ഇന്നലെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പൊ അത് ചെയ്യേണ്ടത് ഇപ്പൊ നമ്മളിപ്പോ ഇത്തരം പറഞ്ഞത് ക്ലിയർ ആണല്ലോ. അപ്പൊ ചെയ്യേണ്ട വേറെ രീതിയിൽ നമുക്ക് ചെയ്യാം. ഏറ്റവും നല്ലത് അതാണ്. നമ്മളെ തുളസിക്കമ്പ് ഉണങ്ങിയ തുളസി ഉണ്ടെങ്കിൽ ഈ സമയത്ത് ആ തുളസി അല്ലെങ്കിൽ നമ്മൾ പറിച്ചു കളയും, അല്ലെങ്കിൽ വേറെ രീതിയിലൊക്കെ നമ്മൾ ചെയ്യണേലും ബെറ്റർ ഇത് നമ്മൾ സാധാരണ ഈ സമയത്തേക്ക് സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് നമ്മൾ തുളസി ഉണ്ടെങ്കിൽ, ഉണങ്ങിയ തുളസി ഉണ്ടെങ്കിൽ അതിന്റെ കൊമ്പ് മുറിച്ചെടുത്തിട്ട്, അതായത് 4 ഇഞ്ച്, ഒരു വിരലിന്റെ നീളം, എന്നിട്ട് അതിന് ഏറ്റവും മുന്നില് പഞ്ഞി വെച്ചിട്ട് ചുറ്റ. അത് കഴിഞ്ഞിട്ട് അത് നെയ്യിക്കുക. അതുകൊണ്ട് ഭഗവാനെ പൂജിക്കാം. അപ്പൊ നമ്മുടെ 5 പേരുണ്ടെങ്കിൽ 5 തിരി വേണം നമുക്ക്. 5 തിരി വെച്ച് കത്തിച്ച് നമ്മ മാറ്റാം ചെയ്യാം. അതിന് ഏറ്റവും നല്ലത്. പക്ഷെ നമ്മൾക്ക് എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. പിന്നെ നെയ്യ് ഉപയോഗിക്കുമ്പോ നല്ല നെയ്യ് ശ്രദ്ധിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ നെയ്വിളക്ക് നമ്മൾ ഈ ഒരു മാസം ഭഗവാന് കാണിച്ചിരിക്കണം. അപ്പൊ നമ്മളോട് അധികം 4-5 ദിവസം പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് കുഴപ്പമില്ല അല്ലേ? അത് കുഴപ്പമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങൾ അറിയാലോ. അപ്പൊ അതനുസരിച്ച് മറ്റുള്ളവരുടെ അറ്റ്ലീസ്റ്റ് അവരോടെങ്കിലും ചെയ്യാൻ പറയാം. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമല്ലോ നമുക്ക്. ഹരേ കൃഷ്ണ. മാലയൊക്കെ കെട്ടി വെച്ച് ഭഗവാന് ചേർക്കാൻ. ഹരേ കൃഷ്ണ. അതിന് നാളെ തുളസി മാല നമ്മൾ ഇടണം. നാളെ ഭഗവാൻ എന്റെ വലിയൊരു ലീലയുടെ ദിവസം നാളെ. അപ്പൊ അതുപോലെ തന്നെ ലീല ചെയ്യിക്കാം. അതേപോലെ തന്നെ നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ളവര് നമ്മ പറഞ്ഞ ഭഗവാന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്ന ടീമുകൾ ഉണ്ടെങ്കിൽ അവരോട് പറയാം, അറ്റ്ലീസ്റ്റ് ഈ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്ക്. വേറെ നഷ്ടമൊന്നും ഇല്ലല്ലോ. പൂജ ചെയ്യുന്ന രീതിയിൽ പ്രഭുജി പഞ്ഞിക്ക് പകരം എന്താ തുണിയില്ലേ? പഞ്ഞിക്ക് പകരം നമ്മള് കളക്കത്തിക്കുന്ന തുണിയില്ലേ? തിരിശീല തുണി. അത് ഉപയോഗിക്കാം. കുഴപ്പമില്ല. അത് പക്ഷെ കത്തൂല മര്യാദക്ക്. പഞ്ഞാകുമ്പോ പെട്ടെന്ന് കത്തും. അതാണ് പ്രശ്നം. അതാണ് പഞ്ഞി ചെയ്യാൻ പറ്റും. കുഴപ്പമില്ല, ഉപയോഗിക്കാം. കുഴപ്പമൊന്നുമില്ല. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. നെയ്വിളക്ക് ഭഗവാനെ കാണിക്കണം. അതാണ് നമ്മളെ മെയിൻ ഇത്. ബാക്കിയുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങൾ. നമ്മൾ പലപ്പോഴും പറയുമല്ലോ, ചായ നിർത്തണം, അത് നിർത്തണം, അതൊക്കെ പിന്നീടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് ചെയ്ത കുറച്ചുകൂടെ ബെറ്റർ. അത്രേ ഉള്ളൂ അതിന്റെ കാര്യങ്ങൾ. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം ഇത് പറഞ്ഞതില്? കുട്ടികൾ സ്ഥലത്തില്ലെങ്കിലും അവരെ സങ്കല്പിച്ചത് നമുക്ക് ചെയ്യാൻ പാടുണ്ടോ? അവരെ സങ്കല്പിച്ചിട്ട് ചെയ്യുന്ന കുഴപ്പമില്ല. എത്രയും നമ്മൾ ചെയ്യുന്ന അത്രയും നല്ല. ഇപ്പൊ നമ്മളെ സൈഡിൽ നിന്ന് നമ്മ ഒരെണ്ണം ചെയ്തു, നമ്മ 1 ചെയ്തു അല്ലെ, വീണ്ടും നമ്മൾ 2 ചെയ്യണോണ്ട് കുഴപ്പമില്ല.
അത് അവരെ സംഘടിപ്പിച്ചാണെങ്കിലും ഭഗവാന് നമ്മൾ ചെയ്യുന്നു. അപ്പൊ അത് ഞാൻ കംഫർട്ടബിൾ ആണ്. തന്നെ ചെയ്യലുണ്ട് പ്രഭുജി. മക്കളൊന്നും ഇവിടെ ഉണ്ടാവുന്നില്ല, അപ്പൊ ഞാൻ മക്കളെ പേരില് ഞാൻ തന്നെ ചെയ്യല്. അതന്നെ അതൊന്ന് പറഞ്ഞു, അതൊരു കുഴപ്പമില്ല. നമ്മള് പിന്നെ അത് പറഞ്ഞ് ഞാനൊരു കണക്കും കൂടി എടുക്കാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. കാരണം നമ്മളെന്തായാലും ചെയ്യും. അപ്പൊ നമ്മൾ കാലത്തും ചെയ്യും വൈകിട്ടും ചെയ്യും. അപ്പൊ 2 പ്രാവശ്യമായി അല്ലേ, കാലത്തും വൈകിട്ടും. അത് 30 ദിവസം ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ 25 ദിവസം ചെയ്യും, എത്രയെങ്കിലും ആവട്ടെ. അപ്പൊ അത് 25 × 2 50, അല്ലെങ്കിൽ 30 × 2 60 വിളക്ക് നമ്മൾ ഭഗവാന് കൊടുത്തു നമ്മളെ സൈഡിൽ അല്ലേ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ 5 പേരുണ്ട്, 5300 വിളക്ക്. 5 പേര് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ 5300 വിളക്ക് ഭഗവാന് നമ്മൾ സമർപ്പിച്ചു. അത് തന്നെ അത്രയും ജന്മങ്ങളെ പാപങ്ങളാണ് നമ്മൾ ദഹിപ്പിച്ച് കളയുന്നത്. അപ്പൊ അത് നമ്മൾ അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പേരെന്ന് വെച്ചാൽ നമ്മളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഇതിനോട് അട്രാക്ഷൻ ഉള്ളവര്, പറ്റിയില്ല ആഗ്രഹമുള്ളവര്, ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരോട് ഈ രീതി പറഞ്ഞു കൊടുക്കാം നമുക്ക്, നിങ്ങൾ ചെയ്യും. എന്നിട്ട് അവരെ കൗണ്ടും കൂടെ നമ്മളെ കൗണ്ടിൽ ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് മാസം കഴിയുമ്പോ നമ്മൾ പറയാ നമ്മള് 300 വിളക്ക്, മറ്റേ 200 വിളക്ക്, 500 വിളക്ക്, അല്ലെങ്കിൽ 100 വിളക്ക്, അല്ലെങ്കിൽ 30 വിളക്ക് എന്ന് പറയാം. അപ്പൊ നമ്മളെ ക്ലാസ്സിൽ നിന്ന് ഏകദേശം എത്ര പേര് ഭഗവാന് നമ്മ സമർപ്പിച്ച് നമുക്ക് തന്നെ ഒരു സന്തോഷം കിട്ടും. നമ്മൾ പറയുമ്പോ നമ്മളെല്ലാവരും കൂടി ഭഗവാന് നമ്മൾ കണക്കൂട്ടി വരുമ്പോ 6000 ഒക്കെ വിളക്ക് നമ്മൾ ഈ മാസം ഭഗവാന് സമർപ്പിച്ച പോലെ. അത് നേരിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് പോണത്. എല്ലാവരും ഒന്നിച്ച് നമ്മൾ ചെയ്യണം ഈ മാസം. അപ്പൊ അതിന് നമുക്കറിയാം ഒന്നിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഗുണങ്ങൾ വ്യത്യസ്തമാണ്. ഓക്കെ ഹരേഷ്, ഇത്തരം പറഞ്ഞതിൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ട്? നാളെ തൊട്ട് ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും പറ്റണമെന്നില്ല, ചെയ്യാൻ പറ്റുന്നവർ ചെയ്യാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭു, ഒന്ന് തുളസിക്കമ്പില്ലെങ്കിൽ വേറെ എന്ത് ചെയ്യണം? എന്തിന്റെ മുകളിലാണ് ചുറ്റേണ്ടത് പഞ്ഞി? അത് വേറെ ഒന്നിനും ചുറ്റാൻ പറ്റില്ല. നമ്മള് സാധാരണ വിളക്ക് തന്നെ കത്തിക്കാം. സാധാരണ വിളക്ക് കത്തിച്ചിട്ട് ക്ലോക്ക് വൈസ് ഡയറക്ഷനില് എത്ര പ്രാവശ്യം, അതായത് എന്ന് പറഞ്ഞാൽ അത് ഈ നാമം ചൊല്ലിക്കൊണ്ട് കാലിന്റെ ഭാഗത്ത് 4 പ്രാവശ്യം, പാദം, നാഭി അതായത് വയറ് ഭാഗത്ത് അവിടെ 2, മുഖത്ത് 3 പ്രാവശ്യം, പിന്നെ മൊത്തം 7 പ്രാവശ്യം. ഇങ്ങനെയാവുമ്പോ പറഞ്ഞാൽ ഒരു വട്ടം കഴിഞ്ഞു നിർത്തും അല്ലെ? നമ്മളിപ്പോ ഒരു വട്ടം ഇങ്ങനെ നമ്മള് ചെയ്യുമല്ലേ, ഒരു വട്ടം അങ്ങനെ 4 വട്ടം പാദത്തും ഭഗവാന്റെ വയറിന്റെ ഭാഗത്ത് 2 വട്ടം. നമ്മളത് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. 2 വട്ടം, മുഖത്ത് 3 വട്ടം, ക്ലോക്ക് വൈസിൽ ഇങ്ങനെ 3 വട്ടം. അത് കഴിഞ്ഞിട്ട് 7 വട്ടം, 1 2 3 4 5 6 7 വട്ടം ഭഗവാനെ മൊത്തം ഇത്രയും. അപ്പൊ ചെയ്യുന്ന സമയത്ത് ഹരേ കൃഷ്ണ മന്ത്രം നമുക്കിപ്പോ ഇത് ചൊല്ലാൻ പറ്റില്ലെങ്കിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചൊല്ലാം. മനസ്സിലെ? നമുക്ക് അത് ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഈ ദാമോദര അഷ്ടകം ഒന്നില്ലെങ്കിൽ യൂട്യൂബിലാ അല്ലെങ്കിൽ പാടാൻ കഴിയുന്നവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട ശ്ലോകം അത് നമ്മൾ ചൊല്ലാം, അല്ലെങ്കിൽ അത് കേൾക്കാം. അത് നമുക്ക് അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം. എന്തായാലും ഈ അഷ്ടകം നമ്മൾ കേൾക്കണം, അത് മസ്റ്റാണ്. അപ്പൊ പൂജ സമയത്ത് അഷ്ടകം ഒന്നില്ലെങ്കിൽ റെക്കോർഡ് അവിടെ ഇട്ടേക്കാം, നമ്മള് പൂജകൾ ചെയ്യാം. ഈ 1 മാസം അഷ്ടകം നമ്മൾ കേട്ടിരിക്കണം, അതാണ് നിയമം. അല്ലെങ്കിൽ പറയാൻ പറ്റിയെങ്കിൽ അത്ര നല്ല, കീർത്തനം ചൊല്ലിക്കഴിഞ്ഞാൽ അത്രയും ബെറ്റർ. അത് മാതാജിമാര് മാത്രമാണോ ചെയ്യേണ്ടത് അതോ എന്നെ പോലുള്ളവർ ചെയ്യണോ? എല്ലാവരും ചെയ്യണം. മാതാജിമാർക്ക് സ്പെഷ്യലും ഭഗവാന്റെ എല്ലാവരും ഒരേപോലെയാണ്. മനസ്സിലായോ? ശരിക്കും അത് പറഞ്ഞൂടെ പ്രഭുവിന്? അതറിയാം. പ്രഭുക്കന്മാര് ചെയ്ത് കഴിഞ്ഞാൽ 50 മാതാജിക്കുമാർക്ക് കിട്ടും. ശരി, ഓക്കെ. മാതാജിമാര് ചെയ്ത് കഴിഞ്ഞാൽ മാതാജിമാർക്ക് മാത്രം കിട്ടുള്ളൂ. ശരി, ഓക്കെ. അങ്ങനെയാണ് അതിന്റെ നിയമം. പ്രഭുക്കന്മാര് ചെയ്യാണ്ട് ഒരു നിവൃത്തിയില്ല. മനസ്സിലായി? മാതാജിമാർക്ക് വീണ്ടും റിലാക്സേഷൻ ഉണ്ട്. പ്രഭുക്കന്മാര് ചെയ്ത് കഴിഞ്ഞാൽ 50 അവർക്ക് കിട്ടും. അപ്പൊ എല്ലാ പ്രഭുക്കന്മാരും ചെയ്യണേ ഹരേ കൃഷ്ണ. എല്ലാവരും ചെയ്യണം. പ്രഭുക്കന്മാരും മാതാജിമാരും കുട്ടികളും. മാതാജിമാര് ചെയ്യും. മാതാജിമാര് ചെയ്താൽ മാതാജിമാർക്കല്ലേ കിട്ടുള്ളൂ. പ്രഭുക്കന്മാര് ചെയ്താലും മാതാജിമാർക്ക് കിട്ടൂലോ. നമ്മുടെ നാട്ടിൽ തിരിച്ചൊരു സംസാരമുണ്ട്, അതായത് നിങ്ങൾ ചെയ്തോ അങ്ങനെ പറയും. അങ്ങനെയല്ല പറയണം. പ്രഭുക്കന്മാര് ചെയ്താല് പ്രഭുക്കന്മാർക്ക് കിട്ടുള്ളൂ, ഞങ്ങൾ ചെയ്താൽ ഞങ്ങൾക്ക് തന്നെ കിട്ടും എന്ന് പറഞ്ഞിരിക്കും അവരോട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവരെ കൊണ്ട് ഇത്രയും ചെയ്യിപ്പിക്കാൻ പറ്റും. എല്ലാവരും അത്രയെങ്കിലും ചെയ്യും, ഉറപ്പാ. ഹരേ കൃഷ്ണ.
പ്രഭുജി ഒന്നുകൂടി ചോദിച്ചേട്ടാ പ്രഭുജി. ചോദിച്ചോളൂ. തുതിക്കുന്നത് പോലെ വായിച്ചാലും മതിയോ? ഏത് വായിച്ചാലും മതി. നമ്മളത് ശ്ലോകം നമ്മൾ കേൾക്കണം. അപ്പൊ ട്യൂണ് നല്ല ട്യൂണ് അതിന്റെ. സംസ്കൃതം നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. യൂട്യൂബിലൊക്കെ നല്ല നല്ല മാതാജി ചൊല്ലിട്ടിട്ടുണ്ട്. ആ ട്യൂൺ കേട്ടുമ്പോ ശരിക്കും നമ്മള് ആയ സമയത്ത് പൂജാ സമയത്ത് ആ ട്യൂൺ കേട്ടുമ്പോ നമ്മൾ അറിയാണ്ട് വേറൊരു വ്യക്തി അതാണ് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ചൊല്ലിക്കോ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ട്യൂൺ കേൾക്കാം. പ്രഭുജി കാലത്തും വൈകിട്ട് ഏതെങ്കിലും പ്രത്യേക സമയങ്ങളുണ്ടോ? ഇല്ല. കാലത്ത് നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത് കാലത്ത്, വൈകിട്ട് പൂജ ചെയ്യുന്ന സമയത്ത് വൈകിട്ട്, 2 നേരം നമ്മൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ശരി പ്രഭുജി. വൈകിട്ട് വിളക്ക് കത്തിക്കുന്ന സമയത്തല്ലേ? വൈകിട്ട് വിളക്ക് എടുക്കുന്ന സമയത്ത്, കാലത്ത് വിളക്ക് കത്തിക്കുന്ന സമയത്ത്, എപ്പോഴും നമ്മൾ പൂജ ചെയ്യുന്നത് നമ്മൾ റൊട്ടീൻ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് നമ്മൾ ചെയ്യാം. പ്രഭുജി നമ്മള് ബ്രേക്ക് ഒരാള് പറയും. റാണി മാതാജി പറയും. റാണി മാതാജി പറയും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടായി പുറത്തു പോകേണ്ടിട്ട് വന്ന, അങ്ങനെയാകുമ്പോ നമുക്കത് പ്രശ്നമുണ്ടോ? പ്രശ്നമില്ല. അതാണ് പറഞ്ഞു, ഭഗവാന്റെ കാര്യത്തിന് പ്രശ്നമില്ല. മനസ്സിലായി? നമുക്ക് അങ്ങനത്തെ ആവശ്യം വന്ന് നമുക്ക് നിവർത്തി, അത് ഭഗവാനും അറിയാം, അത് പ്രശ്നമില്ല, അതും കുഴപ്പമുള്ളതല്ല. അടുത്തത് പിന്നെ ആരോ ചോദിച്ചു പ്രഭു? ആരോ ചോദിച്ചല്ല? അതെ, ഞാൻ ചോദിച്ചേ ചിരാതെ ചിരാതിട്ട് തിരിച്ചതുപോലെ കത്തിച്ച് വെക്കണം. കേട്ടില്ല മാതാജി പറഞ്ഞത്. ചിരാതിനകത്ത് എണ്ണ നെയ്യൊഴിച്ച് കത്തിച്ച നമ്മൾ അറിയില്ലല്ലോ. നമ്മള് ചിരാതില് നെയ്യ് ഒഴിച്ച് കത്തിച്ചു. ഓക്കെ, മാതാജി ഡിസ്റ്റർബ് ആവണം, ക്ലിയർ ആവണില്ല പറയണത്. ചോദിക്കുന്നത് പ്രഭു, മൺചിരാത് നെയ്യ് ഒഴിച്ച് നമ്മ കത്തിക്കുന്നില്ലേ, അപ്പൊ അത് ആടേനെ വെക്കണോ എടുക്കണോ എന്നുള്ളത്. അപ്പൊ അത് അങ്ങനെ വെക്കാൻ പാടില്ല. നമ്മ ഇത് ആരതി ഒഴിഞ്ഞതിന് ശേഷം മാതാജി അത് പിന്നെ അതെടുത്ത് വെക്കണം. ഭഗവാന്റെ മുന്നിൽ പിന്നെ വെക്കുന്നില്ല അല്ല പ്രഭു? അതില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഭഗവാൻ ഒഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റി വെക്കണം. അങ്ങനെ അപ്പൊ അത്ര അനുസരിച്ച് നെയ്യ് ഒഴിച്ചാൽ മതി. നമ്മൾ കുറെ നെയ്യ് ഒഴിക്കണ്ട, നമുക്കറിയാലോ. അപ്പൊ നെയ്യ് വേസ്റ്റ് ആവില്ല നമ്മൾ. അപ്പൊ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ചെറിയ നനവ് ഉണ്ടായാൽ മതി നിരക്ക്. എന്നിട്ട് നമ്മൾ കത്തിച്ച് മാറ്റി വെക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആള് ചെയ്യാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നെയ്യും ആ തിരിയും മാറ്റണം അല്ലേ? നമ്മള് ചിരാതെ തന്നെ മാറ്റണം. അപ്പൊ ചിരാത് ഒരു സെക്കൻഡ് മാതാജി, ഒരു സെക്കൻഡ് ഞാൻ പറയാം. അതായത് നമ്മള് ഇതൊക്കെ നമ്മളെ ഓപ്ഷൻസ് ആണ്. ഏറ്റവും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഒരു വിളക്ക് കത്തിച്ച് നമ്മൾ ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാലേ വീണ്ടും ഭഗവാനെ സമർപ്പിക്കില്ലല്ലോ. നമ്മൾ എന്തൊരു കാര്യം, ഒരു പൂവ് നമ്മൾ പൂജിച്ചിട്ട് വീണ്ടും ആ പൂവ് എടുത്തിട്ട് ഭഗവാന് കൊടുക്കോ? ഇല്ലല്ല, അത്രേ ഉള്ളൂ കൺസെപ്റ്റ്. അപ്പൊ പിന്നെ നമുക്ക് ഓപ്ഷൻ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഒരാൾ വരുന്നു, അവർക്ക് വേണ്ടി ചെയ്യിപ്പിക്കാൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് അവരെ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ കൊണ്ട് ചെയ്യിപ്പിക്കാം, അത് കുഴപ്പമില്ല. ആ സിറ്റുവേഷൻ അനുസരിച്ച് ഹാൻഡിൽ ചെയ്യാം. ശരിക്കും നമ്മൾ ഒരു ചിരാത് കത്തിച്ച് മാറ്റി വയ്ക്കുക, അടുത്ത ചിരാത് കത്തിക്കുക, അത് മാറ്റി വയ്ക്കുക. അപ്പൊ 5 പേരുണ്ടെങ്കിൽ 5 ചെറിയ വിളക്കുകൾ വെക്കുക. അപ്പൊ നമ്മള് അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആ സമയത്ത് ചെറിയ വിളക്കുകൾ നമ്മൾ ഓടിന്റെ അല്ലെങ്കിൽ മൺചിരാത് വാങ്ങിക്കും. മൺചിരാത് പിന്നെ കഴുകിയിട്ട് നമ്മൾ ഉപയോഗിക്കാം. ശരിക്കും അത് കഴുകാനേ പാടില്ല, അത് അടുത്ത ലെവൽ. അത്രയൊന്നും നമ്മൾ പോണ്ട. അങ്ങനൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ ഇതിലേക്ക് ഡിസ്റ്റർബ് ആവും. ഭഗവാന് അപ്പൊ പ്രഭുജി പിറ്റത്തെ ദിവസത്തേക്ക് പിറ്റത്തെ പുതിയ ചിരാഗ് വേണോ? ഈ ചിരാഗിനെ കഴുകിയിട്ട് ഉപയോഗിക്കാം, ഉണക്കിയിട്ട് ഉപയോഗിക്കാം നമുക്ക്. അത് നമ്മൾ നല്ലതാണ്. അതും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഒരു വിളക്ക് കത്തിച്ചിട്ടുള്ളൂ, ഒരു ചിരാതും ഉള്ളൂ നമ്മൾക്കിലോ. നമ്മൾ സാധാരണ വിളക്ക് കത്തിനെ വിളക്ക് വെച്ചിട്ട് നമ്മൾ കാണിക്കുക. അപ്പൊ തന്നെ വേറൊരു നമ്മളെ മകനാ അല്ലെങ്കിൽ ആരെന്നെ അവനെ കൊണ്ട് നമ്മൾ ഇത് ചെയ്യിപ്പിക്കാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ വെച്ചിട്ടില്ല, വെച്ച് അവനെ കൊണ്ട് വീണ്ടും ചെയ്യിപ്പിച്ചു, അങ്ങനെയെങ്കിലും ചെയ്യാം. അതേ തിരിയും അതേ നെയ്യും കുഴപ്പമില്ലല്ലോ. കുഴപ്പമില്ല, അതാണ് പറഞ്ഞത്. അത് ലാസ്റ്റ് ഓപ്ഷൻസ് ആണ്. നമ്മളിങ്ങനെ താത്തിക്കൊണ്ട് വരുന്നു നമ്മളെ. മനസ്സിലായില്ലേ? മനസ്സിലായ പ്രാക്ടിക്കലായിട്ട് കുറച്ചും കൂടെ നോക്കണം. ഭഗവാൻ തന്നെ പറഞ്ഞില്ല ഭഗവതിൽ 12-ാം അധ്യായത്തിൽ, ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യാം, ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും? ഹരേ കൃഷ്ണ. നമ്മൾ ഈ കർമ്മം ചെയ്യുമ്പോൾ മനസ്സിലെ കുഞ്ഞ് കൃഷ്ണനെ, ഒരു 2 വയസ്സുള്ള കുഞ്ഞിനെ ഇങ്ങനെ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന മനസ്സിൽ കണ്ടുകൊണ്ട് അതിനെ നമ്മളെ മുമ്പിൽ കണ്ട് ആ കൃഷ്ണനാണ്, ആ ജീവനുള്ള ഒരു കൃഷ്ണനാണെന്ന് നമ്മൾ സ്വയം വിചാരിച്ചുകൊണ്ട് പൂജിച്ചാലും മതിയല്ലോ അല്ലെ? അത് തന്നെയാണല്ലോ. അത് തന്നെയാണ് ദാമോദരാഷ്ടകത്തിൽ അത് തന്നെയല്ലേ വർണ്ണിക്കല്ലേ ഭഗവാൻ. അത് ഞാൻ വായിച്ചത് മീനിങ് മനസ്സിലായില്ലേ പ്രഭുവിന്? അപ്പൊ അതിന്റെ ആ നിഷ്കളങ്ക രൂപം, കണ്ണൊക്കെ അങ്ങനെ അത് തന്നെ കവിമാര് വർണ്ണിക്കുന്നുണ്ട്. കണ്ണിൽ ഇങ്ങനെ വീണ്ടും കൺമഷിയൊക്കെ ആകെ പരക്കണതൊക്കെ മനസ്സിലായി. അങ്ങനത്തെ വർണ്ണനകളൊക്കെ ഉണ്ട്.
അതേ രീതിയിൽ നമ്മൾ ഭഗവാനെ കാണണം. ഈ അനന്തകോടി പരമായ ഭഗവാനാണ് വായ തുറന്നിട്ട് യശോദമാക്കി കാണിച്ചു കൊടുക്കുന്നത് അല്ലെ. ആയ ലെവലും മനസ്സിലായി. ആയ ഭഗവാനാണ് യശോദയ്ക്ക് വേണ്ടിയിട്ട് ബാല്യരൂപത്തിൽ അതിന്റെ കഥ എന്നല്ലേ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം അതിന്റെ കഥ. ഓക്കെ, ഇത് ക്ലിയർ ആയ? ക്ലിയർ ആയില്ല? അപ്പൊ നാളെ എല്ലാവരും ഹരേ കൃഷ്ണ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, നമ്മൾ ചെയ്യാം, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും കൂടെ നമ്മൾ പരിശ്രമിക്കാം. ഹരേ കൃഷ്ണ. ഇനി അപ്പൊ അത് പറഞ്ഞു വന്നപ്പോഴാണ് പ്രഭു ഇന്നലെ ഒരു കഥ ചോദിച്ചത്. ആ കഥ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം പെട്ടെന്ന് സ്പീഡില്. നമുക്ക് അറിയാവുന്നത് പോലെ തന്നെ ഭഗവാൻ വാസുദേവന്റെയും ദേവകിയുടെയും പുത്രനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. അപ്പൊ അതിനു മുന്നേ അവരെന്തായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ? അവർക്ക് എങ്ങനെയാണ് ഭഗവാനെ അങ്ങനെ ആരാധിക്കാൻ, ഭഗവാനെ ഒരു പുത്രനായിട്ട് ജനിക്കാൻ അവർക്ക് എങ്ങനെയില്ല നമുക്കായ ഭാഗ്യം കിട്ടിയത്? അത് ഏതെങ്കിലും വിഷ്ണു പുരാണത്തിലും പറഞ്ഞിട്ടുണ്ട്, ഭാഗവതത്തിൽ അതിന്റെ കഥ പറയുന്നുണ്ട്. അത് എന്ന് പറഞ്ഞത് സൂതപസ്സു അതുപോലെ തന്നെ പ്രശ്നി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട്, അതായത് സത്യുഗത്തിന്റെ കാര്യമാണ്. അവര് ഭഗവാനെ ഒരു പുത്രനായി കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് തപസ് ചെയ്യാണ്. അങ്ങനെ തപസ് ചെയ്തിട്ട് ഭഗവാൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഭഗവാൻ സെക്കൻഡ് ഞാനൊന്ന് ഓഫ് ചെയ്തോട്ടെ. സത്യുഗത്തിലാണ് സംഭവം. സത്യുഗത്തില് സൂതപസ്സു പ്രശ്നി എന്ന് പറഞ്ഞിട്ടുള്ളത് അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാര്. അതായത് അവർ രണ്ടുപേരും തപസ് ചെയ്യണ് ഭഗവാനെ പുത്രനായിട്ട് കിട്ടാൻ വേണ്ടി. അങ്ങനെ ഭഗവാൻ അവര് പുത്രനായിട്ട് ജനിക്കും. അപ്പൊ അവര് പറയുന്നുണ്ട് അവർക്ക് ഇത്രയും ഇത് കാരണം കൊണ്ട് അവർക്ക് 3 ജന്മത്തില് അടുത്ത 3 ജന്മത്തിലും ഭഗവാൻ പുത്രനായിട്ട് ഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അനുഗ്രഹിക്കണവരാ. അപ്പൊ സത്യയുഗത്തിൽ അവർക്ക് പ്രശ്നിഗർഭം എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാൻ, അതായത് ഭഗവാൻ പ്രശ്നിഗർഭനായിട്ട് അവതരിക്കുകയാണ്. ത്രേതായുഗത്തില് നമുക്കൊരു ഉപേന്ദ്രൻ, അത് ഉപേന്ദ്രൻ വാമനൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രന്റെ അനിയനായിട്ട് വരുന്ന പ്ലസ് ഇന്ദ്രൻ, അത് ഉപേന്ദ്രൻ വാമനന്റെ അനിയനായിട്ട്. അതാണ് കശ്യപ മഹർഷിയും അദിതി ഇവർ രണ്ടുപേരും പുത്രന് ആര് ഉപേന്ദ്രൻ. അങ്ങനെ ഭഗവാൻ രണ്ടാമത്തേൽ വരുന്നു. മൂന്നാമത്തേൽ വരുന്നതാണ് നമുക്കറിയാം ദ്വാപരയുഗത്തില് കൃഷ്ണനായിട്ട്. അപ്പൊ 3 യുഗത്തിൽ വരും. ഒന്ന് സത്യയുഗത്തിൽ വരുന്നു, ത്രേതായുഗത്തിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ദ്വാപരയുഗത്തില് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് വരുന്നുണ്ട്. പിന്നെ അടുത്തത് പറയുമ്പോള് എന്തുകൊണ്ട് ഭഗവാൻ ഇവിടെ അവതരിച്ചു? പക്ഷെ ആർക്ക്? വാസുദേവനും ദേവകിക്കും ആ പുത്രനെ ഉണ്ടായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹം അവർക്ക് കിട്ടിയില്ല അല്ലെ. അവരെ വളർത്താൻ ഒന്നും ചെയ്യാൻ കിട്ടിയില്ല അവർക്ക്. വാസുദേവൻ അല്ലെങ്കിൽ ദേവകി അത് കഴിഞ്ഞോടുകൂടി എവിടേക്ക് പോകണം നമുക്കറിയാം, വൃന്ദാവനത്തിലേക്ക് പോവാണ്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കശ്യപ മഹർഷിയും അതിഥിര സമയം, അതായത് വാമന ഉപേന്ദ്രൻ. അപ്പൊ അതിഥിര അതായത് ത്രേതായുഗത്തില് സംഭവിക്കും. ത്രേതായുഗത്തിലല്ല, മുന്നത്തെ യുഗത്തിലായാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് ഇതിന്റെ ഇടയ്ക്ക് ഒരു ശാപം കിട്ടുന്നുണ്ട്. ആർക്ക്? ദേവകി എന്ന് പറയുമ്പോൾ അതിഥി രണ്ടാമത്തെ ലെവലിൽ വരുമ്പോ അതിഥിന്ന് ശരിക്കും ആരാണ്? നമ്മളെ ദേവന്മാരെ അമ്മ മാതാവ് എന്ന് പറഞ്ഞ അതിഥിയാണ് അല്ലെ. അപ്പൊ കശ്യപനും അതിഥിയും അവർക്ക് പുത്രന്മാർ, അത് ദേവന്മാരാണ് ഒക്കെ നമുക്കറിയാം. കശ്യപന്റെ 2 പത്നിമാരാണ് അതിന് അതിഥിയും തിഥിയും. അതിഥി എന്ന് പറയുമ്പോ ദേവന്മാരെ അമ്മ അല്ലെങ്കിൽ മാതാവ്. തിഥി എന്ന് പറയുമ്പോള് അത് അസുരന്മാരെ. അപ്പൊ 2 ആയില്ലേ. അപ്പൊ ഇവിടെ സംഭവിക്കുന്ന പറഞ്ഞു ദേവേന്ദ്രൻ എന്താ ചെയ്യുന്നത്? അസുരന്മാരെ വധിച്ചുകൊണ്ടിരിക്കണം അല്ലെ. അസുരന്മാരെ വധിക്കാന്നാണ് ദേവേന്ദ്രൻ സ്വർഗലോകത്തില് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും തിഥിക്ക് വിഷമാവണം, സ്വന്തം മക്കൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കണം. അതിന്റെ കാരണക്കാരൻ ആരാണ്? ഇന്ദ്രനാണ്. അതിന് കശ്യപ മഹർഷിനോട് പറയാണ്, ഇന്ദ്രൻ കാരണം കൊണ്ട് എന്റെ മക്കൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ കശ്യപ മഹർഷി എന്താണ് അതിഥിക്ക് പറഞ്ഞു കൊടുക്കാണ്, നീ ഒരു വ്രതം എടുക്കുക, അപ്പൊ നിനക്ക് ഇന്ദ്രനെ പോലുള്ളൊരു പുത്രൻ, ഇന്ദ്രനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു പുത്രൻ നിനക്ക് ലഭിക്കും എന്ന് പറയുന്നു. അങ്ങനെ കശ്യപ അതിഥി വ്രതം എടുക്കണം. പുംസവൻ എന്നുള്ള ഒരു വ്രതമാണ് എടുക്കുന്നത്. ആ വ്രതം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. ഇന്ദ്രന് കാര്യം മനസ്സിലാവണം, ഇത് എനിക്കുള്ള പ്രശ്നമാണെന്ന്. അങ്ങനെ ഇന്ദ്രൻ എന്ത് ചെയ്യുന്ന ഒരു വൃത്തന്റെ രൂപത്തില് എന്താണ് ഈ അതിഥിരെ എത്തിച്ചെല്ലുകയും അങ്ങനെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അതിഥി ഉറങ്ങിപ്പോവാണ്. അയാ വൃദ്ധത്തിന് ഭംഗം വരാണ്. ആ സമയത്ത് ഇന്ദ്രൻ എന്താ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുകയും അതീന്ദ്ര ശക്തി കൊണ്ട് അവിടെ ചെന്നിട്ട് ഇവരെ ഗർഭത്തിലുള്ള ആ കുട്ടീനെ
ആ ശിശുവിനെ കഷ്ണം 7 കഷ്ണാക്കുന്ന പറയുന്നത്. 7 പിന്നെ 7 41 ആക്കും. ഇതാണ് മരുത്തുക്കൾ. നമ്മൾ ഭഗവതിയിൽ പഠിച്ചിട്ടുണ്ട് മരുത്തുക്കൾ. ഇതാണ് മരുത്തുക്കളായി മാറുന്നത്. അങ്ങനെയാണ് ആര് അതിഥി തിഥിയെ ശപിക്കുന്നത്. കാരണം നീക്കും ഈ ഇങ്ങനത്തെ ഒരു പുത്രദുഃഖം നിൽക്കും അനുഭവിക്കുന്നു പറഞ്ഞു. അതാണ് ശ്രീകൃഷ്ണന്റെ ആ സമയത്ത് ദേവിക്കും രണ്ടുപേർക്കും അത് കിട്ടാഞ്ഞത്. അത് പിന്നെ ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണ്. ഭഗവാൻ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. കാരണം കംസനെ വധിക്കണം, പല ലീലകളും പല കാര്യങ്ങളും നടക്കണം, അതൊക്കെ വേറെ കാര്യങ്ങൾ. അപ്പൊ ഇതിലെ ഒരു കഥ ഇതിൽ വരുന്നത് അത് വിഷ്ണു പുരാണത്തിലുണ്ട്, അതേപോലെ തന്നെ ഭാഗവതത്തിലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ അടുത്തത് ആർക്കാണ് കിട്ടുന്നത്? അവനെ വളർത്താൻ കിട്ടുന്നത് ആർക്കാണ്? ഭഗവാന്. നമുക്കറിയാം നന്ദമഹാരാജാവിനും യശോദയ്ക്കും. അതിന് കാരണം ഇതേപോലെ തന്നെ ദ്രോണൻ, ധര എന്ന് പറഞ്ഞത് ദേവന്മാര് തന്നെയാണ്. അവര് ഇതേപോലെ തന്നെ ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ പുത്രനായിട്ട് കിട്ടണം. അതിന് ഭഗവാന്റെ ലീലകൾ ആസ്വദിക്കണം അവർക്ക്. പുത്രഭാവത്തിൽ അവർക്ക് ലീലകൾ ആസ്വദിക്കണം. അങ്ങനെ ബ്രഹ്മാവ് അവരെ അനുഗ്രഹിക്കുന്നതാണ്. അവരാണ് യശോദയും അതേപോലെ തന്നെ നന്ദ മഹാരാജാവിട്ട് താപരൂപത്തിൽ ജനിക്കുന്നത്. ഇതാണ് ഇതിന്റെ ജനറൽ ആയിട്ട്. പ്രഭു നല്ല ചോദിച്ചാരുകൊണ്ട് ഞാൻ നോട്ട് ചെയ്ത് പറഞ്ഞാണ്. ഹരേ കൃഷ്ണ. ഇത് നമ്മളെ കഥ. പ്രഭുജി വളരെ സന്തോഷം. പക്ഷെ ഒരു ചെറിയ, അതായത് ആരിൽ നിന്ന് കേട്ടതാന്നറിയില്ല, ആരൊന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കൃഷ്ണൻ കംസനെ കൊന്നിട്ട്, കൃഷ്ണ ഭഗവാൻ കംസനെ കൊന്നിട്ട് ദേവകിയുടെ അടുത്തും നന്ദഗോപാലിന്റെ അടുത്തും ചെന്നിട്ട് അവരെ റിലീസ് ചെയ്യുന്ന സമയത്ത് ദേവകി ചോദിക്കുന്നത് എന്താണ് ഇത്രയും സമയം, ഇത് നിനക്ക് മുന്നേ ചെയ്യാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം. അപ്പൊ പറയുന്നുണ്ട് 14 വർഷം എന്നെ കാട്ടിലയച്ചിട്ട് ഇത് 14ാമത്തെ വയസ്സിലാണ് ആശാൻ അവിടെ വരുന്നത്. അതായത് ഇത് കൃഷ്ണ ഭഗവാൻ അവിടെ വരുന്നത്. എന്നെ 14 വർഷം, അതായത് കഴിഞ്ഞ ജന്മത്തില്, അതായത് ത്രേതായുഗത്തില് 14 വർഷം കാട്ടിലയച്ചിട്ടുള്ള കൈകേയിയാണ് അതായത് ഈ ദേവകി കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന അങ്ങനെ അങ്ങനെയും കൂടെ ഒരു കഥയുണ്ട്. അങ്ങനെയും കൂടെ പല പുരാണങ്ങളിൽ പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയുണ്ട്. ഇതാണ് നമ്മളെ ഇതിൽ വരുന്നത്. നമ്മളെ വിഷ്ണു പുരാണത്തിലും അതേപോലെ തന്നെ ഭാഗവതത്തിലും ഇങ്ങനത്തെ കഥകൾ നമുക്ക് കാണാൻ പറ്റും. 10ാം സ്കന്ധത്തിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ ലീലകൾ. ആ 10ാം സ്കന്ധം നമ്മൾ പറഞ്ഞത് വളരെ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം വർണ്ണിക്കുന്ന കാര്യമാണ്. അത് തന്നെ ഒരു ബുക്ക് തന്നെയുണ്ട്. പ്രഭാസ്വാമി ഈ 10ാം സ്കന്ധത്തിന് ഭഗവാനെ പറ്റി നമുക്ക് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാനെ പറ്റി ഒരു കൃഷ്ണ ബുക്ക് എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ട്. അപ്പൊ ഭാഗവതം നമുക്ക് മുഴുവനല്ല 10ാം സ്കന്ധത്തിനെ പറ്റി ബേസ് ചെയ്തിട്ട് ഒരു ബുക്ക് ഉണ്ട്, കൃഷ്ണ ബുക്ക്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വായിക്കാം. 10ാം ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ വർണ്ണിക്കുന്നുണ്ട്. 10ാം ഭഗവാന്റെ ദിനചര്യയിലൊക്കെ പറയുന്നുണ്ട്. അതെ, പല കാര്യങ്ങളും ഡീറ്റെയിൽ. ഏറ്റവും ഭാഗവതത്തിൽ തന്നെ ഏറ്റവും വലിപ്പമുള്ള അതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10ാം സ്കന്ധമാണ്. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് അതിൽ പറയുന്നത്. കൃഷ്ണ അല്ലേ പ്രഭുജി? കൃഷ്ണ ബുക്ക്, കൃഷ്ണ എന്നാ പറയുന്നത്. ദശമസ്കന്ധത്തിലാണ്. നമ്മളെ പുരാണങ്ങളിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതുണ്ടാവും. ഇതില് നമ്മളെ ബേസ് ശരിക്കും ഏതാ? ദശമസ്കന്ധാണ്. കൃഷ്ണന്റെ ദശമസ്കന്ധത്തിൽ വരുന്നതാണ് ഈ കഥകളൊക്കെ. ഓക്കെ. നമ്മുടെ എന്താ പ്രഭു? രേഷ്ണ ഇസ്കോണും ഏകദേശം ഫോളോ ചെയ്യുന്ന അതാണ്, ദശമസ്കന്ധം പോലെയാണ് ഈ നമ്മള് ശരിക്കും ദശമസ്കന്ധാണ് ശരിക്കും ഫോളോ ചെയ്യുന്നത്, ശരിക്കും പറഞ്ഞു വരുമ്പോ. കാരണം ഭഗവാനെ ഫോളോ ചെയ്യുന്നു, ഭഗവാന്റെ ലീലകൾ ഫോളോ ചെയ്യുന്നു, ഭഗവാനെ ആയ പ്രേമാണ് അതിൽ കാണിക്കുന്നത്. അതന്നെ പ്രേമഭാവത്തിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ പഠിക്കുന്നത് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് പ്രേമഭാവമാണ് ഭഗവാന്റെ. അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയില്ലേ? വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? പ്രഭുജി, നമ്മളിപ്പോ ഈ വായിക്കുന്ന, അതായത് ഭഗവത്ഗീത, അത് വ്യാസ ഭഗവാൻ രചിച്ചിട്ടുള്ളതല്ലേ? അതെ, വ്യാസദേവൻ തന്നെയാണ്. ഭാഗവതം എന്ന് പറയുന്നത് വ്യാസദേവൻ, പിന്നെ ആർക്കും രചിച്ചിട്ടില്ല. പിന്നെ ഉള്ള സബ്ജക്റ്റ് ഇല്ല നമുക്ക്. ഭാഗവതം എന്ന് പറഞ്ഞാൽ വ്യാസദേവനാണ്. പിന്നെ വ്യാസദേവൻ എഴുതി, പിന്നെ നമ്മളെ പോലെ ആരെങ്കിലും ഒക്കെ കണ്ട് അവരെ എന്തെങ്കിലും എഴുതി കൂട്ടണം, അത് വേറെ. ഭാഗവതം എന്ന് പറഞ്ഞാൽ വ്യാസദേവനാണ്. അല്ലല്ല പ്രഭുജി, ഭാഗവതല്ല ഞാൻ ചോദിക്കുന്നത്, ഭഗവത്ഗീത. ഭഗവത്ഗീത അത് തന്നെയാണ്. കാരണം അതെവിടെ? മഹാഭാരതത്തിൽ നിന്നല്ലേ ഭഗവത്ഗീത വരുന്നത്. അതിന്നുള്ളതാണ്. അതാണ് ഇതിൽ നമ്മളെ പറയുന്നത്. നിസ്കോണ്ട ഇതിൽ വരുന്നതും യഥാരൂപം, മനസ്സിലായോ? അതിൽ പറഞ്ഞ അത് തന്നെ ഭഗവാൻ എന്ത് പറഞ്ഞത്
അതിലൊരു മാറ്റവും ഇല്ല. നമ്മളത് ലെവൽ 1 പഠിക്കണില്ലേ, അതിലൊരു മാറ്റം വരുത്താതെ അതേപോലെ തന്നെ അതെന്താണ് അതിന്റെ ലൈൻ, അത് മതി. പിന്നെ മറ്റുള്ളവർ പലപ്പോഴും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അഡീഷൻസ് ഒന്നും അതിൽ ആഡ് ചെയ്യണ്ടേ. വ്യാഖ്യാനിക്കാന്ന് പറഞ്ഞ ഭഗവാൻ എന്ത് പറഞ്ഞ അത്, ഭഗവാൻ എന്ന് പറഞ്ഞ ഭക്തിയാണ്. അതിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതില് പലതും കാണാം, സൈക്കോളജിയും കാണാം, മാനേജ്മെന്റും കാണാം. അതൊന്നും അതല്ല, മനസ്സിലായി. അതിന് വേണമെങ്കിൽ വേറെ ബുക്കുകളുണ്ട്. അതിൽ തന്നെ നമ്മൾ ശാസ്ത്രങ്ങൾ പല രീതിയിലും പലതരം ഗ്രന്ഥങ്ങളുണ്ട്, അതിലേക്ക് പോവാം. ഇത് ഭഗവാൻ പറഞ്ഞു തരുന്ന ഭക്തിയാണ്, അതാണ് നമ്മൾ പഠിക്കുന്നത്. അത് യഥാരൂപം എന്ന് പറഞ്ഞത്. ഇത് ഭഗവാൻ പറഞ്ഞത് ഭക്തി അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതേ ലെവലിൽ അതിനെ കാണണം. അതാണ് പലരും ഭഗവത്ഗീതയ്ക്ക് ഏറ്റവും കൂടുതൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ പലരും പല സയൻസ് കാണാം അതിൽ, മനസ്സിലായി. അപ്പൊ സയൻസ് ഒക്കെ അതിൽ കാണാൻ പറ്റും. അപ്പൊ ആ സയൻസിന്റെ പോയിന്റ്സുകളൊക്കെ എടുത്തിട്ട് പറയും. കാരണം സയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം ചൈതന്യം, അത് എനർജി. അവര് എനർജി എന്നുള്ള ലെവലിൽ കണക്ട് ചെയ്യാനാ, മനസ്സിലായില്ലേ. അപ്പൊ എനർജി ഒന്നല്ലേ, ഇത് ഭഗവാൻ തന്നെയാണ്. അതേമാതിരി ഒറ്റ വ്യാസനല്ലേ ഉള്ളൂ, വ്യാസ ഭഗവാൻ ഒരാളല്ലേ ഉള്ളൂ. അതെ, അതും ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഭഗവാന്റെ അവതാരാണത് വ്യാസദേവൻ, മനസ്സിലായി. അതിന് ഭാഗവതം കേൾക്കാം, അപ്പൊ നമുക്ക് മനസ്സിലാവും. അതിപ്പോ നിങ്ങള് പല ക്ലാസ്സിലും കഴിഞ്ഞു. അത് ആദ്യത്തെ സ്കന്ധത്തിൽ തന്നെ 4ാമത്തെ അധ്യായം അങ്ങോട്ട് ഇടുന്നുണ്ടോ, 22 അവതാരങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. 1, 2, 3, 4, 4 മൂന്നാമത്തെ അധ്യായം. അല്ലേ? അതെ, അവതാരങ്ങളെല്ലാം എടുക്കുന്നുണ്ട് ഇപ്പൊ അവരുടെ ഓരോ അവതാരങ്ങളെ കുറിച്ചിട്ട്. ഓരോ അവതാരങ്ങൾ പിന്നെ ഈ ഓരോ അവതാരങ്ങളെയും പിന്നെ പല സ്കന്ധങ്ങളായിട്ട് വിവരിക്കുന്നുണ്ട്. വ്യാസ ഭഗവാൻ എന്നുള്ളത് ഒരു പദവിയല്ല, ഒരു വ്യക്തിയായിരുന്നു ആ സമയത്ത് അല്ലേ? അതെ, വ്യാസദേവൻ പദവിയല്ല, വാസുദേവൻ തന്നെയാണ്. കൃഷ്ണദേവൻ എന്നുള്ളത് അത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും? നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഇന്നിപ്പോ സമയം കഴിഞ്ഞു.